Good morning, all of you. In the class, like all of you, welcome. We are going to discuss this chapter. The last chapter, we are discussing the paragraph in the 11th lesson. We have a paragraph in the last lesson. We are going to continue the question. Next page, a paragraph is a teacher. We are going to discuss the question. അത് കഴിഞ്ഞിട്ട് പിന്നത്തെ പേജ് നോക്കൂ. പിന്നത്തെ പേജിൽ ഫോർ എക്സാമ്പിൾ ഇൻ ക്ലാസ് 5A ദേർ ആർ 25 ചിൽഡ്രൻ ആൻഡ് ദേ ഡൊണേറ്റഡ് 600 റുപ്പീസ്. സോ ഹൗ മച്ച് ഡിഡ് ഈച്ച് ചൈൽഡ് ഓഫ് ദിസ് ക്ലാസ് ഗിവ് ഓൺ ആവറേജ്? Calculate the average amount for other classes also. അത് കഴിഞ്ഞിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ സെക്കൻഡ് ക്വസ്റ്റ്യൻ തന്നെയായിട്ടല്ലേ നമ്മൾ വരച്ചത്. അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് തന്നെ അതിന്റെ അടിയിലാണ് ഇത് എഴുതേണ്ടത്, സെന്റൻസ് എഴുതേണ്ടത്. എന്ത്, ഫോർ എക്സാമ്പിൾ എന്ന് പറഞ്ഞിട്ട് നോട്ട്ബുക്കിൽ എഴുതണം. ഇതുപോലെ മറ്റു ക്ലാസ്സിലെയും മലയാളം മീഡിയംകാര് ആ ഗ്രാഫ് വരച്ചത് തന്നിട്ടുണ്ട് അല്ലേ. മലയാളം മീഡിയം ക്ലാസ്സിലും ഇതുപോലെ പേജിന്റെ അടിയിൽ ഗ്രാഫ് വരച്ചത് തന്നിട്ടില്ലേ. അപ്പൊ അതിന്റെ അടിയിലെ സെന്റൻസ് നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതണം. അത് എഴുതി കഴിഞ്ഞിട്ട് ക്വസ്റ്റ്യൻ എവിടെ വരെ എഴുതണം എന്നറിയോ? നോക്കൂ. ഈച്ച് ചൈൽഡ് ഓഫ് ദിസ് ക്ലാസ് ഗിവ് ഓൺ ആവറേജ്, കാൽക്കുലേറ്റ് ദി ആവറേജ് എമൗണ്ട് ഫോർ അതർ ക്ലാസ്സസ് ഓൾസോ. എന്നിട്ട് എ ബി എന്ന് പറഞ്ഞിട്ടാണ് രണ്ട് ക്വസ്റ്റ്യൻ എഴുതേണ്ടത്. എ ക്വസ്റ്റ്യൻ എന്താ? Which class has the highest average? B question and the lowest? A, B എന്ന് പറഞ്ഞിട്ട് അതുവരെ ക്വസ്റ്റ്യൻ എഴുതണം. ഒപ്പം ഇതും കൂടെ എഴുതണം. എന്ത്, ഡ്രോ എ ബാർഗ്രാഫ് ഷോയിങ് ദീസ് ആവറേജസ്. ആവറേജിനെ അടിസ്ഥാനമാക്കിയിട്ടും ബാർഗ്രാഫ് വരയ്ക്കാനാണ് പറയണത്. അപ്പൊ നോക്കുക, ഫൈവ് എ എഴുതിയിട്ടാ, അതൊന്ന് എഴുതിയിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. നോക്ക, ഫൈവ് എ ടോട്ടല് 625, ഇവിടെ വരുന്നത് 625 = 24. നോക്ക, അപ്പൊ ആ ചോദ്യം എഴുതേണ്ട സ്ഥലം വിട്ടോളൂ കേട്ടോ. അവിടം വരെ ചോദ്യം എഴുതണ്ടേന്ന് പറഞ്ഞില്ലേ മലയാളം മീഡിയംകാരെ. എവിടെ നിന്ന് തുടങ്ങണം ആ ഗ്രാഫ് കഴിഞ്ഞാൽ ഓരോ ക്ലാസ്സിലെയും കുട്ടികളുടെ എണ്ണം ഈ ചിത്രത്തിൽ നിന്നും കിട്ടും, ഓരോ ക്ലാസ്സിൽ നിന്നും കിട്ടിയ തുകകൾ ആദ്യത്തെ ചിത്രത്തിൽ നിന്നും കിട്ടും എന്ന് പറഞ്ഞിട്ടുള്ളതില്ലേ. അത് അവസാനം ഈ ശരാശരികൾ കാണിക്കുന്ന ഒരു ചതുര ചിത്രം വരച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ട് കാണുന്നില്ലേ, അതുവരെ ചോദ്യം എഴുതണം കേട്ടോ. ഇനി അതിന്റെ ആൻസർ, നമ്മളിപ്പോ മുമ്പ് വരച്ചത് കുട്ടികളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കിയിട്ട്, അതായത് ഈ ബോക്സിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ഗ്രാഫ് വരച്ചത്. ഓരോ ക്ലാസ്സിലെയും കുട്ടികളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഗ്രാഫ് വരച്ചത്. ഇനി ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത് കുട്ടികളുടെ എണ്ണം, അതോടൊപ്പം തന്നെ ഓരോ കുട്ടിയും കൊടുത്ത തുക. അതായത് ആദ്യത്തെ പേജിൽ തന്നെ ഗ്രാഫിൽ കാണുന്നുണ്ട്. അതായത് 5A-ല് 600 രൂപ കൊടുത്തു, 5B-ല് 800 രൂപ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കാണില്ലേ. അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇതേ ടീച്ചറുടെ ഇവിടെ ഒരു ടേബിൾ എഴുതിയിട്ടുണ്ട്. അതിന്റെ ആവറേജ് കണ്ടെത്തും വേണമല്ലോ. അപ്പൊ ഈ ടേബിള് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കണം. ചോദ്യം എഴുതാനുള്ള സ്ഥലം വിട്ടതിന് ശേഷം ഈ ടേബിള് നിങ്ങൾ എഴുതിയെടുക്കണം. നോക്കൂ, ആദ്യം എന്താണ് ക്ലാസ്. ക്ലാസ് എഴുതി 5A, 5B, 6A, 6B, 7A, 7B പറയുന്നതിന്റെ ഒപ്പം എഴുതാം കേട്ടോ. എമൗണ്ട് പെയ്ഡ്, കൊടുത്ത തുക, ഓരോ ക്ലാസ്സിലും ഉള്ള കുട്ടികൾ മൊത്തം കൊടുത്ത തുക ഓരോ ക്ലാസ്സിലെയും. അത് എവിടെ നിന്ന് കിട്ടും എന്നാ പറഞ്ഞ അത് ചോദ്യത്തിൽ നമുക്ക് ആദ്യത്തെ ഗ്രാഫ് നോക്കിയിട്ട് എഴുതാനായിട്ട് സാധിക്കും. ഒന്ന് നോക്കി നോക്കൂ, 5A-ല് ഇത്ര എമൗണ്ട്, 5B-ല് ആ ഗ്രാഫ് എവിടെയാണോ നിൽക്കണേ ആ നമ്പറിന് നേരെയുള്ളത് നോക്കിയാ മതി കേട്ടോ. അപ്പൊ അത് 5A, 5B, 6A, 6B, 7A, 7B എമൗണ്ട് കിട്ടി. നമ്പർ ഓഫ് ചിൽഡ്രൻ, കുട്ടികളുടെ എണ്ണം, അത് ഈ ടേബിളിൽ നോക്കിയിട്ട് നമുക്ക് എഴുതാൻ സാധിക്കും ഇല്ലേ. അത് ഈ ടേബിളിൽ തന്നിട്ടുണ്ട് കുട്ടികളുടെ എണ്ണം. ആ കുട്ടികളുടെ എണ്ണം എന്താ, കുട്ടികളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കിയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഗ്രാഫ് വരച്ച് കുട്ടികളുടെ എണ്ണവും എഴുതി. ഇനി ചോദിച്ചിരിക്കുന്നത് എന്താണ്,
ഓരോ കുട്ടിയും കൊടുത്ത തുക എത്രയായിരിക്കാം അതായത് ആവറേജ് എമൗണ്ട് ആവറേജ് എമൗണ്ട് ഓഫ് ഈച്ച് ചൈൽഡ് പെയ്ഡ് ആവറേജ് എമൗണ്ട് ഈച്ച് ചൈൽഡ് പെയ്ഡ് അല്ലെങ്കിൽ ഈച്ച് ചൈൽഡ് ഓഫ് ദിസ് ക്ലാസ് ഗിവൺ ഓൺ ആവറേജ് എങ്ങനെ വേണമെങ്കിൽ എഴുതാം അതായത് ഓരോ കുട്ടിയും കൊടുത്ത ശരാശരി രൂപ മലയാള മീഡിയക്കാരെ എഴുതേണ്ടത് ഓരോ കുട്ടിയും കൊടുത്ത ശരാശരി തുക Average amount of each child paid. Average amount of each child paid. ഓരോ കുട്ടിയും കൊടുത്ത ശരാശരി തുക അതെങ്ങനെയാ കാണാ നോക്കൂ മൊത്തമുള്ളതിനെ എണ്ണം കൊണ്ട് ഹരിക്കുക ശരാശരി ആകെ തുക ബൈ എണ്ണം അല്ലേ പഠിച്ചേ അപ്പൊ മൊത്തമുള്ളതിനെ കുട്ടികളുടെ എണ്ണം കൊണ്ട് അപ്പൊ 600 divides അതേപോലെ തന്നെ എഴുതിക്കൊള്ളൂ കേട്ടോ 600 divides 25 divide ചെയ്ത് നോക്കിയാൽ എത്ര കിട്ടും 24 അതുപോലെ 750 divides 30 25 നിങ്ങൾ ഡിവൈഡ് ചെയ്ത് നോക്കണം കേട്ടോ 600 divides 30 20 400 divides 20 20 800 divides 40 20 700 divides 35 20 ഓക്കെ അപ്പൊ ഇതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമുക്ക് ഗ്രാഫ് വരയ്ക്കേണ്ടത് അപ്പൊ ഈ ആവറേജ് അതായത് കുട്ടികളുടെ ആദ്യം ക്ലാസ്സുകള് പിന്നെ ഈ നമ്പറിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമുക്ക് ഇനി ബാർ ഗ്രാഫ് വരയ്ക്കേണ്ടത് അതിന്റെ അടിയിൽ തന്നെ നമുക്ക് എ ബി ക്വസ്റ്റ്യൻ എഴുതിയിട്ടുണ്ടായില്ലേ ടെക്സ്റ്റിൽ എഴുതാൻ പറഞ്ഞിട്ട് അതിന്റെ ചോദ്യം ഉത്തരം കൂടി എഴുതിയിട്ട് ഗ്രാഫ് വരയ്ക്കാം എ ക്വസ്റ്റ്യൻ എന്താണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഈ ശരാശരി ഏറ്റവും കൂടുതൽ ഏത് ക്ലാസ്സിലാണ് ഏറ്റവും കൂടുതൽ ശരാശരി വന്നിരിക്കുന്നത് ഏത് ക്ലാസ്സാണ് 5B 25 അല്ലേ ഏറ്റവും കൂടുതൽ അപ്പൊ എ എന്നുള്ള എന്റെ ആൻസർ എഴുതിക്കോളൂ 5B സെക്കൻഡ് ക്വസ്റ്റ്യൻ ബി ക്വസ്റ്റ്യൻ എന്താ ഏറ്റവും കുറവോ വന്നേക്കുന്നത് എന്താണ് 20 4 ഉണ്ട് അപ്പൊ ആ ക്ലാസ്സിൽ നിന്ന് മൊത്തം എഴുതണ്ടേ 6A 6B 7A 7B 4 ക്ലാസ്സും ഒരേ നമ്പറാണ് വന്നിരിക്കുന്നത് 20 തന്നെ ഓക്കെ എഴുതി കഴിഞ്ഞല്ലോ ഇനി നമുക്ക് ഗ്രാഫ് വരയ്ക്കാം ഗ്രാഫ് വരയ്ക്കാനായിട്ട് എന്താണ് ആദ്യം തിരശ്ചീനമായിട്ടും ലംബമായിട്ടും വര വരയ്ക്കുക ഇതിപ്പോ ആരോ മാർക്ക് വേണമെന്നൊന്നും ഇല്ലാട്ടാ വരച്ചു അടിയിലെ ക്ലാസ്സല്ലേ വേണ്ടത് 0 1 ഇടവിട്ടേ എഴുതാൻ പാടുള്ളൂ അപ്പൊ 5A ഇത് വിട്ടു 5B 1 ഇടവിട്ടു ഇതൊക്കെ ഓരോ സെന്റിമീറ്റർ എടുക്കാൻ കൂട്ടാ 6A നിങ്ങൾ കറക്റ്റ് ആയിട്ട് അളവെടുക്കണേ 6B 7A 7B അപ്പൊ ഓരോ സെന്റിമീറ്റർ ഇടവിട്ട് ഓരോ സെന്റിമീറ്ററിലും നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് 1 ഇടവിട്ടിട്ടുള്ളതിനാണ് ക്ലാസ്സിന്റെ കൊടുക്കണേ അതുപോലെ ഇവിടെയും ഓരോ സെന്റിമീറ്റർ ഇടവിട്ട് മാർക്ക് എഴുതി മാർക്ക് ചെയ്തു ഇവിടെ ക്ലാസ് എന്താണോ എഴുതുന്നത് അത് എഴുതണം ഇവിടെയോ ഇപ്പത്തെ എന്താണ് നമ്മൾ എഴുതേണ്ടത് ഇപ്പത്തേ നമ്പർ ഓഫ് ചിൽഡ്രൻ അല്ലല്ലോ വേണ്ടത് നമ്മൾ എന്താ എഴുതുക ഇപ്പത്തേല് ആവറേജ് ഓരോ കുട്ടിയും കൊടുത്ത ശരാശരി തുക ആവറേജ് എന്ന് എഴുതിയാലും മതി വേണം ആവറേജ് എമൗണ്ട് ഇനി അത് എത്രയാണ് സംഖ്യകൾ വരുന്നത് നമുക്ക് 5 ഗുണിതം തന്നെയാണോ വരുന്നത് 20 വരെയുള്ളൂ അപ്പൊ എന്തെഴുതാം 5 10 15 20 അങ്ങനെ എഴുതാം 25 വരുന്നുണ്ടോ ഇല്ലല്ലോ ഉണ്ടാ അപ്പൊ 25 അങ്ങനെയും വേണം അങ്ങനെ തന്നെ എഴുതണം എന്നൊന്നുമില്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ 2 4 6 8 10 ഏത് രീതിയിൽ വേണമെങ്കിൽ സ്കെയിൽ എടുക്കാം കേട്ടോ കണ്ടീഷൻ ഒന്നേ ഉള്ളൂ എന്ത് തമ്മിലുള്ള ഡിഫറൻസ് തുല്യമായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ അപ്പൊ 5A എത്രയാ വരുന്നത് 25 അപ്പൊ 25 നേരെ 5A ദേ വരച്ചു 5B 24 അല്ലേ 5A വരുന്നത് 24 ആണ് അപ്പൊ എങ്ങനെയാ വരയ്ക്കാന്ന് ഞാൻ പറഞ്ഞു നോക്കൂ ഇതാ
നമ്മൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വരയ്ക്കുക. 20 to 25 വരെ ഉള്ളത് 5 എണ്ണല്ലേ ഇതിന്റെ ഇടയിൽ വരണേ. അപ്പൊ ഒരു 25 നേരെ ആവുന്നത് തൊട്ട് താഴെ ഏകദേശം 24 ആണ് എന്ന് തോന്നിക്കുന്ന വിധത്തിലാണ് വരയ്ക്കുക. എന്നാൽ 25 എത്താൻ പാടില്ല. അതായത് ഓരോ സെന്റിമീറ്ററും ഒന്നാണ്. അതായത് ഒരു സെന്റിമീറ്റർ കഴിഞ്ഞ 21, 22, 23, 24 അത് കഴിഞ്ഞിട്ടാണ് 25. നമ്മളപ്പോ ഓരോന്നിന്റെയും ഓരോ ഡോട്ടുകളും, അതായത് ഇതിന്റെ ഇടയിൽ 5 തുല്യ ഭാഗങ്ങളാണ് ഉള്ളത്, അതിലെ 4-ാമത്തെ ഭാഗം വരുന്ന രീതിയിൽ നമ്മള് വരയ്ക്കുകയാണ് ചെയ്യുക. കുറച്ചും കൂടെ കയറ്റിയിട്ട് വരയ്ക്കുക. 25 എത്താൻ പാടില്ല. അപ്പൊ 24 നേരെയാണ് നമ്മള് വരച്ചേക്കുന്നത്. അടുത്തതോ 25. അപ്പൊ 25 നേരെ കുറച്ചും കൂടെ പൊക്കി 5B 25 അത് വരയ്ക്കും. എന്റെ ചെരിയുണ്ട്, നിങ്ങളെ പാടില്ല കേട്ടോ. ഇനി ഒക്കെ 20 6A 20 അതുപോലെ 6B 20 ഞാത്തൊക്കൊരേയാവാണല്ലേ. 7A 20 ഒരേ അളവിലാണ്ട് വരച്ചാൽ മതിയോ. 7B 20 കണ്ടു. അപ്പൊ ഇതേ രീതിയില് ഭംഗിയായിട്ട് വരയ്ക്കണം കേട്ടോ. 24 എന്ന് പറയുന്നത് മനസ്സിലായില്ലേ. 25 എത്താൻ പാടില്ല. അതിന്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ വരയ്ക്കും. ഏകദേശം 24 എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തില് വരച്ചു കംപ്ലീറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, അത് പറഞ്ഞ രീതിയിൽ തന്നെ വരയ്ക്കാൻ, വരച്ചിട്ട് പറഞ്ഞ രീതിയില് സ്പീഡില് നമ്മൾ പറയുന്നതിന്റെ ഒപ്പം തന്നെ വരച്ചു കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ അതിന്റെ 3-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ. ആ പെട്ടിക്കകത്ത് കാണാണ്ടോ അതിന്റെ ഇതില്, ഇൻ ക്ലാസ് 6 20 ചിൽഡ്രൻ ഗോട്ട് എ ഗ്രേഡ്, 50 ഗോട്ട് ബി ഗ്രേഡ്, 20 ഗോട്ട് സി ഗ്രേഡ്, 15 ഗോട്ട് ഡി ഗ്രേഡ് ആൻഡ് 5 ഗോട്ട് ഇ ഗ്രേഡ്. ഡ്രോ എ ബാർഗ്രാഫ് ഷോയിങ് ദിസ്. അപ്പൊ ടെക്സ്റ്റ് ബുക്കില് ചോദ്യം ഇപ്പോൾ എഴുതണ്ട, അത് 3-ാമത്തെ ചോദ്യം എന്ന് മാർക്ക് ചെയ്യൂ. ചോദ്യം എഴുതാനുള്ള സ്ഥലം കിട്ടുന്നു. ഇത് മാർക്കട്ടെ, ഞാൻ നേരിട്ട് ബാർഗ്രാഫ് വരയ്ക്കാൻ പോവാ. വരച്ചു കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു അല്ലേ. എളുപ്പമാണ് ബാർഗ്രാഫ്. നമ്മൾ അകലം എടുക്കുന്നതും സ്കെയിൽ എടുക്കുന്നതും അത്യാവശ്യം കോമൺ സെൻസ് യൂസ് ചെയ്തിട്ട് നമ്മൾ എടുത്താൽ പിന്നെ ഒന്നും പേടിക്കാനില്ല. ഇപ്പൊ 3-ാമത്തെ ആൻസർ ആണ് എഴുതാൻ പോകട്ടെ. ബാർഗ്രാഫ് വരയ്ക്കാൻ പോവാണ്. അപ്പൊ നിങ്ങളൊപ്പം വരച്ചോളൂ. എ ഗ്രേഡ് ബി ഗ്രേഡ് കിട്ടേണ്ടതല്ലേ നമുക്ക് വരയ്ക്കേണ്ടത്. നമുക്ക് എല്ലാ ഇൻഫർമേഷനും തന്നിട്ടുണ്ട്. അപ്പൊ അടിയിൽ എന്താ എഴുതേണ്ടത്? ഇവിടെ എ ഗ്രേഡ് ബി ഗ്രേഡ് അല്ലേ. എ ഗ്രേഡ് 1 വിട്ടു, ബി ഗ്രേഡ് 1 വിട്ടു, സി ഗ്രേഡ് 1 വിട്ടു, ഡി ഗ്രേഡ് എത്ര ഗ്രേഡുകളുണ്ട്? ഇ ഗ്രേഡ് ഉണ്ട്, 1 വിട്ടു, ഇ ഗ്രേഡ്. അപ്പൊ ഇവിടെ ഗ്രേഡ്, ഗ്രേഡ് ആണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പുറത്തോ നമ്പർ ഓഫ് ചിൽഡ്രൻ, കുട്ടികളുടെ എണ്ണം. നമ്പർ ഓഫ് ചിൽഡ്രൻ, മലയാളം മീഡിയക്കാരെ എഴുതേണ്ടത് കുട്ടികളുടെ എണ്ണം. ഇത് രണ്ടും എഴുതണം, നിർബന്ധമാണ് കേട്ടോ. ഓരോ സെന്റിമീറ്റർ ഇടവിട്ടിട്ട് അന്യ എപ്പോഴെപ്പോഴും പറയേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ ഇവിടെയും ഓരോ സെന്റിമീറ്റർ ഇടവിട്ടിട്ട് മാർക്ക് ചെയ്യുക. നമുക്ക് ഏത് എങ്ങനെയാണ് സംഖ്യ ഇന്റർവൽ എടുക്കണ്ടേ എന്നുള്ളത്, സംഖ്യകളെ തമ്മിലുള്ള ഡിഫറൻസ് എങ്ങനെയാ എടുക്കണ്ടേ എന്നുള്ളത് നമുക്ക് നോക്കാം. തന്നിരിക്കുന്നത് എന്താണ്? 20, 50 അങ്ങനെയാണ് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തെടുക്കാം? 5, 10, 15, 20 5, 10, 15, 20, 25, 30, 35, 40, 45, 50 വരെ എടുക്കാനായിട്ട് സാധിക്കും ഇല്ലേ. 50 വരെ അല്ലേ മാക്സിമം വരുന്നുള്ളൂ. അപ്പൊ 5, 10 തന്നെ എടുത്തോളൂ, നിങ്ങൾക്ക് സ്പേസ് ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യണം? 5, 10, 15, 20, 25, 30, 35, 40, 45, 50 ഇനി ഓരോന്നിനും എഴുതുക. എ ഗ്രേഡ് എത്രയാ? 20 ചിൽഡ്രൻ ഗോട്ട് എ ഗ്രേഡ്. അപ്പൊ എ ഗ്രേഡ് കിട്ടിയത് 20 ആണ്. അപ്പൊ എ ഗ്രേഡ് എഴുതിയതിന്റെ നേരെ 20 നേരെ നമുക്ക് ദൈവം. എ ഗ്രേഡ് കിട്ടിയ കുട്ടികളുടെ ഗ്രാഫ് ബാർഗ്രാഫ് വരയ്ക്കുകയാണ്. അതുപോലെയോ 50 ഗോട്ട് ബി ഗ്രേഡ്. അപ്പൊ 50 ആണ്. അപ്പൊ അതേം ടീച്ചർ എഴുതിയതിന്റെ മേലെ കൂടെയാണ് അത് മാറ്റാം. 50 ഗോട്ട് ബി ഗ്രേഡ്. അപ്പൊ നോക്കാം, നമുക്ക് ബി ഗ്രേഡ് കിട്ടിയത് 50 ആണ്. അപ്പൊ ബി ഗ്രേഡിന്റെ നേരെ 50 കിട്ടിയത് ദൈവം. 50 ഗോട്ട് ബി ഗ്രേഡ്. പിന്നെന്താണ്? 20 ഗോട്ട് സി ഗ്രേഡ്. അപ്പൊ 20 നേരെ ഇനിയാണ്
സി ഗ്രേഡ് വരയ്ക്കേണ്ടത്. നമ്മൾ സ്കെയിൽ ഉപയോഗിച്ച് നീറ്റ് ആയിട്ട് വരയ്ക്കണം കേട്ടോ. സി ഗ്രേഡ് കിട്ടി, 15 ഗോട്ട് ഡി ഗ്രേഡ്, 15 ഡി ഗ്രേഡ് കിട്ടിയ കുട്ടികളുടെ എണ്ണം 15 ആണ്. അപ്പൊ ഏകദേശം 15 നേരെ സ്കെയിൽ വെച്ചിട്ട് ഡി ഗ്രേഡിന്റെ വരച്ചു, 5 ഗോട്ട് ഇ ഗ്രേഡ്. അപ്പൊ ഏറ്റവും താഴെയാണ് ഇ ഗ്രേഡ് കിട്ടിയത്. അപ്പൊ 5 5 അപ്പൊ 5 ഗോട്ട് ഇ ഗ്രേഡ്. ഇങ്ങനെ ഈസി ആയിട്ട് നിങ്ങൾക്കാണെങ്കിൽ കറക്റ്റ് ആയിട്ട് കറക്റ്റ് നമ്പർ, അതായത് ഇതിന്റെ അകലമൊക്കെ കറക്റ്റ്. ടീച്ചർക്ക് ഇവിടെ എത്തിയ അകലം കൂടി കണ്ടോ, ടീച്ചർ കറക്റ്റ് സ്കെയിൽ ഉപയോഗിച്ചിട്ടല്ലല്ലോ അളന്നെടുത്തത്. നിങ്ങൾക്കാണെങ്കിൽ സ്കെയിൽ ഉപയോഗിച്ചിട്ട് നിർബന്ധമായിട്ടും അളക്കണം. ഓരോ സെന്റിമീറ്ററെ ഇതിന്റെ അകലം പാടുന്നു. അതുപോലെ ഇവിടുത്തെ നമ്പറുകളുടെ ഡിഫറൻസ് 5 തന്നെയാകും. ഇതില് 5 തന്നെ എടുക്കണം നിർബന്ധമല്ല, നിങ്ങൾ എടുക്കുന്ന സംഖ്യ ആണെങ്കിൽ ഓരോന്നിന്റെ ഇടയിലുള്ള ഡിഫറൻസ് 5 തന്നെയാണ്. അത് മാത്രമേ നമുക്ക് ശ്രദ്ധിക്കാറുള്ളൂ. അതുപോലെ എന്താണ് അവിടെ എടുക്കുന്നത് അത് ഇവിടെ എഴുതണം, ഇവിടെ എന്താണോ നമ്പർ വെച്ചിരിക്കണോ ഏതാ എടുക്കണ വെച്ചാൽ അത് ഇവിടെ എഴുതണം കേട്ടോ. അത് മാത്രമേ നിർബന്ധമുള്ളൂ. അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റ്യനും കഴിഞ്ഞല്ലോ. ഇനി അടുത്ത ഹെഡിങ് എഴുതൂ, ഡബിൾ ബാർ അഥവാ ഇരട്ട ചതുരം. ടെക്സ്റ്റിലുള്ള അതേപോലെ തന്നെ ഡബിൾ ബാർ ഇരട്ട ചതുരം. എന്നിട്ട് അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് എഴുതിയെടുക്കേണ്ടതാണ് എന്ത്? ഒരു സ്കൂളിൽ 5ാം ക്ലാസ്സിൽ 2015 ജൂൺ 1 മുതൽ. അപ്പൊ ചോദ്യം ഇത് ക്ലാസ് കഴിഞ്ഞിട്ട് എഴുതിയാൽ മതി. എഴുതേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. 2015 ജൂൺ 1 മുതൽ 5 വരെ ഹാജരായ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം കാണിക്കുന്ന ചതുര ചിത്രമാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. ഇതുവരെ നമ്മൾ ഒരു ബാർ ഉൾപ്പെടുന്ന ഗ്രാഫാണ് വരച്ചത്. ഇനി 2 ഇൻഫർമേഷൻ തന്നിട്ട് ഡബിൾ ബാർ ഇരട്ട ചതുരം ഒരു ഗ്രാഫിൽ തന്നെ എങ്ങനെ വരയ്ക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അത് ക്വസ്റ്റ്യൻ എഴുതണം. ഒപ്പം ദാ ഇതേപോലെ ഏകദേശം ഡബിൾ ബാർ ഇതിൽ കാണുന്ന രീതിയിൽ നിങ്ങൾ നോട്ട് ബുക്കിലേക്ക് കോപ്പി ചെയ്യണം. ഡബിൾ ബാർ എങ്ങനെയാ വരയ്ക്കുക? ഇതിപ്പോ 1 സെന്റിമീറ്റർ എടുത്തിട്ടല്ലേ വരച്ചേ. അപ്പൊ ഇതിന്റെ പകുതി ആദ്യത്തെ വരയ്ക്കുക, പിന്നെ അതിനോട് ചേർന്നിട്ട് അടുത്തത് വരയ്ക്കുക. 1 സെന്റിമീറ്ററിൽ തന്നെ 2 എണ്ണമായിട്ട് വരയ്ക്കുക. അപ്പൊ ഈ ടെക്സ്റ്റിൽ കാണുന്ന ഏകദേശം അതേപോലെ തന്നെ നിങ്ങളെ നോട്ട്ബുക്കിലേക്ക് പകർത്തായ സ്കെയിലൊക്കെ തന്നിട്ടുള്ളത് അതേ രീതിയിൽ തന്നെ വരയ്ക്കുക. ആ സ്കെയില് തന്നിട്ടുള്ളത് കുറച്ച് തെറ്റുണ്ട് കേട്ടാ. 2, 4, 6 തൊട്ട തുടങ്ങണുള്ളൂ. അപ്പൊ 2ഉം 4ഉം അതിന്റെ ഇടയിലുണ്ട്, അത് തന്നിട്ടില്ല, അത് മാർക്ക് ചെയ്യണം കേട്ടാ. സ്കെയില് ഇവിടെ 6 തൊട്ടല്ലേ തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ 2, 4, 6, 8, 10, 12 ആ രീതിയിൽ വേണം നിങ്ങൾ എടുക്കാനായിട്ട് കേട്ടാ. 2ഉം 4ഉം കൂടി ഈ ഗ്രാഫില് ഇവിടെ മാർക്ക് ചെയ്യണം. ഇവിടുന്ന് തുടങ്ങുമ്പോ 2, 4 പിന്നെയാണ് 6 എഴുതാൻ പാടുള്ളൂ. ഇവിടെ 6 തൊട്ടാ തുടങ്ങിയേക്കണം, പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആണ്. അപ്പൊ അത് കറക്റ്റ് ചെയ്യണം. അപ്പൊ ആൺകുട്ടികളെ കാണിക്കാനായിട്ട് ഒരു കളർ കാണിക്കുക, പെൺകുട്ടികളെ കാണിക്കാനായിട്ട് ആ ഗ്രാഫിൽ വേറെ കളറുകൾ കാണാൻ കണ്ടോ. അതേപോലെ ക്രയോൺസ് യൂസ് ചെയ്തിട്ട് അടിക്കുക, അല്ലെങ്കിൽ കളർ പെൻസിൽ യൂസ് ചെയ്തിട്ട് അത് വരയ്ക്കണം. അത് കഴിഞ്ഞ് പിന്നത്തെ പേജ് എടുക്കൂ. പിന്നത്തെ പേജില് നിങ്ങൾക്ക് നോട്ടിലേക്ക് പകർത്താനുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ആൻസർ ചെയ്താൽ മതി. ഈ ചിത്രത്തെ അടിസ്ഥാനമാക്കി ചുവടെയുള്ള പട്ടിക പൂരിപ്പിക്കുക. ആ പട്ടിക കംപ്ലീറ്റ് ചെയ്യാനാണ് പറയുന്നത്. പട്ടിക കംപ്ലീറ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ നോക്കാം നമുക്ക് ആദ്യത്തെ തീയതി, പിന്നെ എന്താണ് നമ്പർ ഓഫ് ചിൽഡ്രൻ, ഹാജരായ കുട്ടികളുടെ എണ്ണം, നമ്പർ ഓഫ് ചിൽഡ്രൻ പ്രസന്റ്, അതിൽ ബോയ്സ് ഉണ്ട് ഗേൾസ് ഉണ്ട് ടോട്ടൽ ഉണ്ട്, അത് മൊത്തം നമ്മൾ എഴുതേണ്ടതാണ്. അപ്പൊ ആദ്യത്തേല് ബോയ്സ്, ബോയ്സ് എത്രയാ വരുന്നത്? നിങ്ങളുടെ ആ ഇത് നോക്കിയിട്ട് എഴുതി. ബോയ്സ് എന്ന് പറയുന്നത് ഏതാ? ഒരു ക്രീം കളറിലല്ലേ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്നത്? ബോയ്സിന്റെ കളർ ക്രീമോ? ഗേൾസ് അല്ലേ ഒരു ബ്രൗൺ ഒരു ആഷ് കളർ പോലെ തോന്നണത്? അതെ. അപ്പൊ ബോയ്സ് എത്രയാണ് വന്നിരിക്കണേ നോക്കി നോക്കൂ. ഏതായത് 22ൻറെയും 24ൻറെയും ഇടയിൽ, അതോ 22ൻറെ നേരെയാണോ? അല്ലല്ലോ, ഇതിലെ ഗ്രാഫ് തെറ്റായിട്ടാ തന്നെ. ഇതില് നമുക്ക് തന്നേക്കണത് അപ്പോ അതിലെ ഗ്രാഫ് ഏതാണ്ട് നിങ്ങൾക്ക് വരയ്ക്കുമ്പോ കറക്റ്റ് ആയിട്ട് കിട്ടും. ചിത്രത്തിൽ തന്നിരിക്കുന്ന സ്കെയില് തെറ്റായ കൊണ്ടാണ്. അപ്പൊ ആൺകുട്ടികളുടെ എണ്ണം എന്ത് വരുന്ന അറിയോ? ആൺകുട്ടികള് 22 ബോയ്സ്. നിങ്ങളിപ്പോ തൽക്കാലം എഴുതിക്കോളൂ, വരച്ചു കിട്ടുമ്പോ നിങ്ങൾക്ക് കിട്ടും. ആൺകുട്ടികൾ ഇത് വാച്ചോട്ടെ. ടേബിള് കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ് ഞാൻ പറയണത്. അപ്പൊ ബോയ്സ്, ബോയ്സ് ആൺകുട്ടികള്, ഗേൾസ് പെൺകുട്ടികള്, ടോട്ടൽ ആകെ, അതാണ് ഞാൻ ഫില്ല് ചെയ്യണത് കേട്ടോ. അപ്പൊ 1, 6, 15 അതില് ആൺകുട്ടികള് എത്രയാണുള്ളതാണ് ടീച്ചർ എഴുതാൻ പോകുന്നത്? നിങ്ങളുടെ സ്കെയില് തെറ്റുള്ളതുകൊണ്ടാണ്. ആൺകുട്ടികള് 22,
ग्राफ वरकाल नोट इंफॉर्मेशन टेक्स्ट बुक मार्क ओके टेक्स्ट बुक मार्क अब ए बी सी डी क्वेश्चंस नोको On which day was the least number of children present? ഏത് ദിവസമാണ് ഏറ്റവും കുറവ് കുട്ടികൾ പ്രസന്റ് ആയിട്ടുള്ളത്? ഏത് ദിവസമാണ് ഏറ്റവും കുറവ് രണ്ട് ദിവസമുണ്ട് അല്ലേ? ഏറ്റവും കുറവ് ഏത് ദിവസമാണ്? ഇത് 48 ആണ് അല്ലേ? ഏറ്റവും കൂടുതൽ ബോയ്സ് പ്രസന്റ് ഉള്ളത് എന്നാണ് ചോദ്യണ്ട് ഏറ്റവും കുറവുള്ളത് അപ്പോൾ ഏറ്റവും കൂടുതൽ ഉള്ളത് രണ്ടാം തീ ഏറ്റവും കുറവുള്ളത് ഒന്നാം തീ ഇനി സി ക്വസ്റ്റ്യൻ വാട്ട് അബൗട്ട് ഗേൾസ് ഇതേപോലെ തന്നെ ഗേൾസിന്റെയും ഗേൾസിന്റെയും ഏറ്റവും കൂടുതൽ ഉള്ളത് ഏതാണ് ആ 4 6 15 അതുപോലെ ഏറ്റവും കുറവുള്ളത് ഏതാ 3 6 15 അതിനും രണ്ട് ആൻസർ വരും ടി ക്വസ്റ്റ്യൻ On which day was the difference in the number between boys and girls the most? Appa adayathu boys indeyum girls indeyum difference kooduthal varunnu appa endu cheyanam ariyo namukku ivada difference ennallathu oru column koodi ningal answer il ezhudanam vyathyasam malayalam medium kare vyathyasam ennalla oru column koodi ningal ezhuda vyathyasam ennu parayunnu namukku easy aayittu kandupidikkavunnathaan ennalum ആ ടേബിളിലെ റൈറ്റ് സൈഡിൽ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഡിഫറൻസ് മലയാള മീഡിയംകാരെ വ്യത്യാസം എന്നുള്ളത് കൂടി ആഡ് ചെയ്യുക അത് ആൻസറിലേക്ക് പകർത്തുമ്പോൾ എഴുതേണ്ടതാണ് ബോയ്സും ഗേൾസും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ് ഇതിൽ 4 ഇവിടെ 0 ഇവിടെയോ 5 സോറി 4 ഇവിടെയോ 3 ഇവിടെ 0 അല്ലേ വരുന്നത് ഇവ തമ്മിലുള്ള ബോയ്സും ഗേൾസും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത് 24 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 ആൻസർ
दिवस बॉयस गेलस तमिल डिफरस ऐटों कूड़ल वरुद अल ओके अब अद नाम कंप्लीट नोटिले पगर्त इत क्राफ वरक वरने अल चौद्य नोकू 100 grams of rice is taken per child for lunch. ഇതില് ഓരോ കുട്ടിക്കും 100 gram വീതം അരിയാണ് കൊടുക്കുന്നതെങ്കിൽ how much rice was used each day during this week. ഓരോ ദിവസവും ആവശ്യമായ മൊത്തം അരിയുടെ അളവ് എത്രയാണ് അറിയണം. അത് ഉപയോഗിച്ചിട്ട് draw a bar graph showing this. ഇത് ഉപയോഗിച്ചിട്ട് bar graph വരയ്ക്കാനും പറയും. ഇപ്പോ ഇത് എഴുതിയിട്ട് കഴിഞ്ഞോ നമുക്ക് ആ ടേബിൾ ആദ്യം എഴുതിയതിന് ശേഷം വേണം നമുക്ക് എന്ത് ചെയ്യാൻ ഗ്രാഫ് വരയ്ക്കാൻ ബോയ്സ് ഗേൾസ് സെപ്പറേറ്റ് ചെയ്ത് വേണ്ട ഒറ്റ ഗ്രാഫ് ആയിട്ട് വരച്ചാൽ മതി അതായത് ഈ മൊത്തം കുട്ടികളുടെ ഇൻറ്റു ചെയ്ത് എഴുതിയാൽ മതി അപ്പൊ നോക്കൂ ഇത് മാറ്റോട്ടെ അപ്പൊ ടീച്ചർ ഇൻഫോർമേഷനെ തരുന്നുള്ളൂ നിങ്ങൾ അത് ഗ്രാഫ് വരച്ചിട്ട് വരി തന്നെ വേണ്ടോ ഡബിൾ ബാർ അല്ല സിംഗിൾ ആയിട്ട് തന്നെയാണ് വരക്കുന്നത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ സോറി मूस्ट बैलनस अब ना डेटी आदि आ टेब डेटाफ बोये गेलसाइट चाइल्ड हाउ मच ड्यूरी पाराग्राफ അപ്പോൾ നമ്മൾ ഡബിൾ ബാർ വരയ്ക്കണമെന്നില്ല സിംഗിൾ ബാർ വരച്ചാലും കുഴപ്പമില്ല കേട്ടോ റൈസ് നീഡഡ് അപ്പൊ ഡേറ്റ് ഏതൊക്കെയാണ് 1 6 15 2 6 15 3 6 15 4 6 നോട്ടിലേക്ക് പകർത്തിക്കോളൂ 5 6 15 അപ്പൊ എ ബി സി എന്നുള്ളതിന്റെ ആൻസർ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചോദ്യം എഴുതേണ്ടത് എന്ത് 100 grams of rice is taken per child for lunch. How much rice was used each day during this week? Draw a bar graph showing this. മലയാളം മീഡിയം കാരാണെങ്കിൽ അത് എഴുതിയതിന് ശേഷം ഒരു ദിവസം ഒരു കുട്ടിക്ക് 100 gram അരിയാണ് ഉച്ചഭക്ഷണത്തിന് എടുക്കുന്നത് കഴിഞ്ഞ ആഴ്ച ഓരോ ദിവസവും എത്ര അരി ഉപയോഗിച്ചു ഈ കാര്യം കാണിക്കുന്ന ചതുരചിത്രം വരയ്ക്കുക അപ്പൊ ഓരോ കുട്ടിയും എത്ര കുട്ടിയുണ്ട് ഒന്നാമത്തെ ദിവസം ആൺകുട്ടിയും പെൺകുട്ടിയും കൂടി കൂട്ടിയാൽ മൊത്തം എത്രയാ വരുന്നത് നോക്കൂ 46 അല്ലേ വരണേ അവസാനത്തെ ആ സംഖ്യ നോക്കിയാൽ മതി 48 അല്ലേ വന്നേ അപ്പൊ 48 × 100 = 4800 gram പിന്നത്തെ ഏതാണ് 52 അല്ലേ വരണേ ഈ ദിവസം മൊത്തം കുട്ടികളുടെ എണ്ണം നമ്മൾ ആ ടോട്ടൽ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ 5200 gram അതുപോലെ 46 × 100 = 4600 gram 51 × 100 = 5100 gram ലാസ്റ്റ് 54 × 100 That is equal to 5400 gram. ഈ ഇൻഫർമേഷൻ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഗ്രാഫ് വരയ്ക്കുന്നത് ടീച്ചർ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾ വരച്ചിട്ട് കൊണ്ടുവരണം കേട്ടോ അപ്പൊ ഡേറ്റ് നമ്മൾ എവിടെ എഴുതണം ഡേറ്റ് അടിയിലാണ് എഴുതേണ്ടത് 1 6 ഇങ്ങനെ നമ്മൾ ഓരോന്ന് എടുത്ത് 1 ഇടവിട്ടിട്ടുള്ളത് എഴുതിയിട്ട് ഇവിടെ 1 6 ഇവിടെയോ 2 6 അതുപോലെ 1 ഇടവിട്ടിട്ട് 3 6 പിന്നെ 1 ഇടവിട്ട് 4 6 1 ഇടവിട്ട് 5 6 എടുക്കണം ഇവിടത്തെ സ്കെയിൽ ഇവിടെ ആയിരങ്ങളാണ് വരുന്നത് അല്ലേ അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് 5 10 അല്ലെങ്കിൽ 5 × 1 നമുക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല അപ്പൊ നമ്മൾ എത്രയാ സ്കെയിൽ എടുക്കണ്ടേ ആ സ്കെയിൽ എടുക്കേണ്ടത് അറിഞ്ഞാൽ നിങ്ങൾക്ക് വരയ്ക്കാൻ എളുപ്പമാണ് അല്ലേ അപ്പൊ സ്കെയിൽ എന്താണ് ഇതിലിപ്പോ 500 1000 1500 2000 2500 3000 3500 4000 അങ്ങനെ എടുക്കാം അല്ലെങ്കിലോ 1000 2000 3000 4000 5000 6000 ഇതിന്റെ ഇടയിൽ വരുന്നതൊക്കെയേ നമുക്ക് വരുന്നുള്ളൂ അല്ലെ
അങ്ങനെയാണെങ്കിൽ ഒന്നാം തീയതി എത്രയാ 4800 നേരെയാണ് വരയ്ക്കേണ്ടത്. അപ്പൊ 4800 എന്നുള്ളത് ഇതിൽ വരുന്നില്ല. അപ്പൊ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ വരും? 4000 ഇതിന്റെ പകുതി ആണെങ്കിൽ 4500 അല്ലേ വരിക. അതിനേക്കാൾ കുറച്ചും കൂടി കൂട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? 4800 നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരയ്ക്കാം. ഇങ്ങനെയാണ് നമ്മൾ വരച്ചു പോകേണ്ടത് കേട്ടോ. അതായത് 4800 എന്നുള്ളത് നേരിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? 4000 പകുതി, അപ്പൊ 4500 അല്ലേ വരിക. അതിനേക്കാൾ കുറച്ചും കൂടെ കയറ്റിയിട്ട് നമ്മള് ഈ ഗ്രാഫ് വരയ്ക്കുകയാണ് ചെയ്യുക. അതുപോലെ അടുത്തത് 5200 ആണ്. അപ്പൊ 5000 കഴിഞ്ഞിട്ട് കുറച്ച് പകുതിയിൽ എത്തരുത്, അതിനേക്കാൾ കുറച്ച് താഴെയായിട്ടാണ് 5200 വരയ്ക്കേണ്ടത്. അതുപോലെ 4600 എന്ന് പറഞ്ഞാൽ 4000 കഴിഞ്ഞും പകുതിയും കഴിഞ്ഞും കുറച്ചും കൂടെ മേലോട്ട് കയറ്റി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ വരയ്ക്കേണ്ടത് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ വരച്ചിട്ട് വരണം. ഈ ടേബിള് നിങ്ങൾ കോപ്പി ചെയ്തെടുത്തോളൂ. ഈ ടേബിളിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ആ ഗ്രാഫ് വരയ്ക്കേണ്ടത്. അത് നിങ്ങൾ ഹോംവർക്ക് ചെയ്തിട്ട് വരിക. ഹോംവർക്ക് ടീച്ചർക്ക് വരച്ച് കാണിക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് സ്കെയിൽ അടക്കം ടീച്ചർ പറഞ്ഞു തന്നത്. 1000 2000 എന്ന് വെച്ചിട്ട് എടുത്താൽ കുഴപ്പമില്ല, നമുക്ക് വരയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം പിന്നത്തെ എക്സസൈസ് പ്രോബ്ലംസ് നമുക്ക് തുടങ്ങാം. അപ്പൊ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് വരണം കേട്ടോ. ഓക്കെ, താങ്ക് യു.